രാവിലെ തന്നെ അമ്മ ചോദിക്കാൻ ഞാൻ നിന്റെ ചൂണ്ടെടുത്ത് കത്തിക്കിട്ടാണ്. അതുകൊണ്ട് ഇപ്പൊ നിനക്ക് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ലല്ലോ എന്ന് അതും പറഞ്ഞ അമ്മ പോയിട്ടാ. ചൂണ്ടെടുത്ത് നോക്കിയപ്പോഴാണ് അമ്മ പറഞ്ഞതിന്റെ സത്യം എനിക്ക് മനസ്സിലായത്. അടുപ്പിൽ വെച്ചാൽ നല്ല സൂപ്പറായിട്ട് കത്തിക്കാൻ പാകത്തിനാണ് തുടങ്ങി കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പുതിയ ചൂണ്ടയുടെ സർപ്രൈസ് ആയിട്ട് നമുക്ക് മീൻ പിടിച്ച് കൊടുക്കാൻ തന്നെ ഞാൻ വിചാരിച്ചു. കഴിഞ്ഞ തവണത്തെ ചൂണ്ടല് എന്റെ ചൂണ്ടക്കുളത്ത് വലുതായിരുന്നു എന്നാണ് കുറെ പേര് എന്നോട് പറഞ്ഞത്. അങ്ങനെ ചെറിയ ചൂണ്ടക്കുളത്തും തപ്പി ഞാൻ അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ കിട്ടിയ കുളത്തും കൊണ്ട് വീട്ടിൽ തിരിച്ചു വന്ന് പട്ടയൊക്കെ വെട്ടി നമ്മുടെ പുതിയ ചൂണ്ടൊക്കെ സെറ്റാക്കി. ആഹാ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയലാട്ടോ, കിട്ടില്ല സാധനം. ഈ ചൂണ്ട കണ്ട മീനുകൾ എന്നെ ഇങ്ങോട്ട് വന്ന് കൊത്തും. അങ്ങനെ മീനുകൾക്കുള്ള സദ്യം പൊതിഞ്ഞു കിട്ടി. കയ്യിലൊരു 200 രൂപ എടുത്ത് ഞാൻ നേരെ വിട്ടു ലൊക്കേഷനിലേക്ക്. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്റെ മക്കളെ, അവിടെ എത്തിയപ്പോഴാണ് ഞാൻ ശരിക്കും സർപ്രൈസ് ആയത്. ചതിച്ചു ഗൈസ്. എന്റെ പൊന്നോ, അവിടെ ചെന്നപ്പോ അവിടുത്തെ പകുതി മുതൽ വെള്ളം പറ്റിപ്പോയി. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അടിയിൽ എടുക്കണ കല്ല് വരെ ക്ലിയർ ആയിട്ട് കാണാം. എന്നാലും വന്നാലേ വിചാരിച്ചു ഞാൻ ചൂണ്ടിടാന്ന് വിചാരിച്ചു. അങ്ങനെ കഷ്ടപ്പെട്ട് 1 മണിക്കൂർ പറ്റുന്നതിൽ എനിക്കൊരു തേങ്ങ കിട്ടിയില്ല. അവിടെ വന്ന കൊക്കിന് വരെ മീൻ കിട്ടില്ലേ. പിന്നെയാണ് ചൂണ്ടിടാറിയാത്ത എനിക്ക്. ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോ നേരെ അമ്മേനോട് ചോദിച്ചു, അമ്മ ചാള വേണോ അയില വേണോ? അമ്മ പറഞ്ഞു, മോനെ ചാള മതി. അല്ലെങ്കിലും പുഴമീനേക്കാളും നല്ലത് ചാള തന്നെയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ എന്തിനാ മുന്നേ 200 രൂപ എടുത്താണ്. എന്തായാലും ചാള കണ്ടപ്പോ അമ്മയ്ക്ക് സന്തോഷമായി. എനിക്കാണെങ്കിൽ ഇന്നത്തെ ദിവസം ഒടുക്കത്തെ സർപ്രൈസ് ആയി. ഇപ്പോഴും ഉത്തരം കിട്ടാത്തത് ഈ ചൂണ്ട ഞാൻ എന്തിനുണ്ടാക്കിയാണ്. അപ്പൊ ശരിട്ടാ.